പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ജോസുട്ടി ജോർജ് കാഞ്ഞിരത്തുമുട്ടിൽ. നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ കുമരകത്തിന് അടുത്തുള്ള കാഞ്ഞിരം ജെട്ടിയിലാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കും എന്തിനാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ബോട്ടിലൊന്ന് ആലപ്പുഴയ്ക്ക് പോകാൻ വേണ്ടി വന്നതാണ്. സർക്കാരിൻ്റെ ബോട്ടാണ് അവിടെ കിടക്കുന്നത്. നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അത് സർക്കാർ വക ബോട്ടാണ്. ഇവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ട്. കോട്ടയത്തു നിന്നാണ് ആക്ച്വലി ബോട്ട് സർവീസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. കോട്ടയത്ത് ചെള്ളവാരലിൻ്റെ ഭാഗമായതുകൊണ്ട് ഇപ്പം ബോട്ട് സർവീസ് അവിടെ നിന്ന് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ ബോട്ട് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ തൽക്കാലം ഞാൻ ഇന്ന് ഇവിടുന്ന് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവിടെ ബോട്ട് സർവീസ് ഇല്ല എന്നാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ചേട്ടൻ മീൻ വീശി പിടിക്കുന്നത് കണ്ടു. നമ്മുടെ സാധാരണ പരമ്പരാഗതമായ രീതിയിൽ ചേട്ടൻ വല വീശി ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ മീൻ പിടിക്കുന്ന കണ്ടപ്പോൾ ഞാൻ അതിനെ ഒരു ചെറിയ വീഡിയോ ആക്കാം എന്ന് കരുതിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചേട്ടൻ വീശിയിട്ട് വലിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ വീശി വലിച്ച് കഴിയുമ്പോഴത്തേനും അതിനകത്ത് മീൻ ഉണ്ടാവും എന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ. നമ്മൾ നോക്കിയാണ് ഇവിടെ നിന്ന് വീശുന്നത്. കാരണം നോക്കി വീശിയില്ലെങ്കിൽ മീൻ കിട്ടൂല. അപ്പോൾ ഇതുണ്ട്, ആ ചേട്ടൻ വീശി എടുത്തിരിക്കുകയാണ്. നമുക്കത് നോക്കാം. ഇതിൻ്റെ പേരാണ് പള്ളത്തി എന്ന് പറയുന്നത്. കണ്ടല്ലേ, ഈ മീനാണ് പള്ളത്തി. ആക്ച്വലി ഇത് രണ്ട് കളറിൽ കിട്ടും. ഒന്ന് കറുത്ത കളറും, ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മുടെ കണ്ടുവരുന്നത് ഈ കറുപ്പും മഞ്ഞയുമാണ് അല്ലേ? ടേസ്റ്റ് ഉള്ള ഏതിനാ? ഒരേ ടേസ്റ്റ് ആണോ? ഓക്കെ. ഇതിന് എന്നാ വില വരും നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കണമെങ്കിൽ? 1 കിലോ 200 രൂപ. അപ്പോൾ കടൽ മത്സ്യത്തിന് ഇപ്പോൾ കിട്ടാത്ത സമയത്ത് വീട്ടിലൊരു ശകലം പറ്റി കഴിക്കണമെങ്കിൽ ആൾക്കാർ കൂടുതലും ആശ്രയിക്കുന്നത് ഇങ്ങനെ ചൂണ്ടയിട്ടും വല വീശി മീൻ പിടിക്കുന്നതാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കാശൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. സ്വന്തം അധ്വാനം കൊണ്ട് നേടുന്ന മീനുകളാണ്. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നോക്കി നിന്ന് വീശണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. എങ്ങനെ ചേട്ടാ ഇതെങ്ങനെ വീശുന്നതിൻ്റെ കാര്യങ്ങളെന്ന് പറയോ? ഈ ഓടുന്ന പട്ടിക്ക് 1 മണി മുമ്പേ പറഞ്ഞാണോ എഴുതണ്ടേ? ഒരുപാട് പോകുന്നുണ്ടല്ലോ, അതാണോ? ഓക്കെ. അപ്പം ഇവിടെ ഇവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. വരുന്നുണ്ട്. പരലിനെ കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. പരലെ വയമ്പ് എന്നുള്ള മീനുകളെയൊന്നും കിട്ടത്തില്ല. പള്ളത്തീനെ മാത്രമേ കിട്ടുള്ളൂ. പള്ളത്തി കുറച്ച് പതുക്കെ ഓടുകയുള്ളൂ. പരലാണെന്നുണ്ടെങ്കിൽ വേഗം പാഞ്ഞു പോകും. അതുപോലെ തന്നെ മറ്റേ വളർത്തുമീനൊക്കെ കിട്ടാറുണ്ടോ ഈ വീശുമ്പോൾ? കഴിഞ്ഞ വെള്ളപ്പൊക്ക സമയത്ത് മീൻ കിട്ടിയായിരുന്നോ? ഇവിടെയൊക്കെ വെള്ളം കയറിയായിരുന്നോ? ഇവിടോ? അതിന് മുകളിലോ? വീടുകൾക്കകത്തേക്കോ? അപ്പൊ അതൊക്കെ റിക്കവർ ആയോ? ഇവിടെ വീടുകളൊക്കെ നശിച്ചു പോയ ഉണ്ടോ? അതൊക്കെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ടോ? ഉണ്ടോ? ഇപ്പൊ 1 വർഷമായല്ലോ നമ്മളിപ്പം ഈ വീട് മഴയിലെ വെള്ളം മുങ്ങിയിട്ട്. കഴിഞ്ഞ വർഷ സമയത്ത് പെയ്തു കഴിഞ്ഞ മഴ ഒരു പ്രളയമായിട്ടാണ് നമുക്ക് പോയതല്ലേ? ഓ, പാർട്ടി ബേസിൽ അവർക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ പഞ്ചായത്ത് ഭരിക്കുന്ന ആരാ? ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയത്തില്ല. ഇതുകൊണ്ട് ഓടി വരുന്നുണ്ട്. കുറേ ഒരു കൂട്ടമായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ആ ചേട്ടൻ വല പതുക്കെ എടുത്ത് ഇതിനെ ഒതുക്കി പിടിക്കാനുണ്ടോ? വല എടുത്ത് ഒതുക്കി പിടിച്ചിട്ടുണ്ട്. പോയി കയറിപ്പോയി കുറച്ച്. ഇങ്ങനെ ഉണ്ടോ? ഒരു കൂട്ടം അത് അടിച്ചോ അല്ലേ? വലയെടുത്ത് കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. വലയെടുത്ത് പിടിച്ചിട്ട് ഒറ്റ വീശ്. അതാണ് സാധാരണ ചെയ്യാറ്. കയറിയത് തിരിച്ചിറങ്ങിപ്പോയി. അതുകൊണ്ട് അവർ അടിച്ചില്ല വല. അവിടുന്ന് ആൾക്കാർ ഓരോ കമന്റ് വിളിച്ച് പറയുന്നുണ്ട്. യൂട്യൂബിൽ ഇതാണ് നമ്മുടെ നാട്ടുമ്പുറ. ഇത് ഇവിടെ വന്നിട്ട് അവിടെ വന്ന ചേട്ടനോട് പറഞ്ഞാണ്. ആ ചേട്ടനെ കണ്ടോ? ആ ചേട്ടൻ അത് കേട്ടപ്പോൾ തന്നെ ഹെൽമെറ്റ് എടുത്ത് വെച്ച് പോവാണ്. വണ്ടി സ്റ്റാർട്ടാക്കി പോവാണെന്ന് പറഞ്ഞ് കുറെ ഇറങ്ങിപ്പോയല്ലോ. ഒരു കൂട്ടം, വലിയൊരു കൂട്ടം. ഒരു വലിയ കൂട്ടം.
അത് പോയിട്ടോ നിൽക്കുക അവരല്ല പോയില്ല ദൈവം നിൽക്കുക ഒരു വലിയ കൂട്ടം വരുന്നു മുമ്പേ വാരിയ പോലത്തെ വാര വരുന്നു ഈ ഒരു വലക്ക് എത്ര രൂപ വില വരും ഓക്കെ അപ്പൊ ഈ മുട്ടൊക്കെ തൂക്കി വാങ്ങിക്കോ അയ്യോടാ ഉണ്ടല്ലേ ഇതാണ് വല വലിക്കുന്ന സമ്പ്രദായം പതുക്കെ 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 വലിച്ചെടുക്കുകയാണ് അപ്പോൾ ഒരു വലിയ കൂട്ടമാണ് ഞാനതൊന്ന് ഉറക്കിയത് കണ്ടത് ഒന്ന് പൊക്കി കാണിച്ചേട്ടാ ഇതാണോ ഇങ്ങനെയാണ് ഇതിനകത്ത് മീനെ കിട്ടുക കണ്ടതേ ഇത് ഫുള്ള് പിന്നെ ഇത് നല്ലോണം കാണാം യെസ് ആ മതി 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 കുടഞ്ഞോ അതിനകത്ത് വല്ല ഉണ്ടോ ഉറക്കിപ്പോയല്ലേ ഈ മീൻ കിട്ടണമെങ്കിൽ നമ്മൾ തറ ഒരുമാതിരി ലെവലാക്കണം. ഓക്കെ അപ്പൊ ഇവിടെ അഡ്ജസ്റ്റ് ഇടാറുണ്ടോ? അഡ്ജസ്റ്റ് ചെയ്ത് ഇഷ്ടോളത്താക്കി അല്ലാതെ ഇപ്പുറത്തൊന്നും കണ്ടാൽ വീശ് തരാം. ഓക്കെ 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 അവിടെ തടിയെ കിടപ്പണ അടിയല്ലേ? കല്ലും വല കീറി പോവോ? വല കീറിപ്പോ തന്നെ ഈ പള്ളത്തി പാളി ഇങ്ങനെ കിടക്കും. മറിഞ്ഞു കിടക്കും, കരിമീൻ കിടക്കും, വല വലിക്കും. ഓക്കെ ഇങ്ങനെ നിന്നാലേ ഉള്ളൂ വലിച്ചാൽ കിട്ടും. ഓക്കെ ഇങ്ങനെ ഒരു മറിഞ്ഞു കിടക്കും പറ്റി. ഓക്കെ ഓക്കെ ഈ കൊട്ട ഇതൊക്കെ ഇതിന്റെ സൈഡിൽ കയറി ഇങ്ങനെ ഇടയ്ക്ക് കയറി. ഇതിനെ വളർത്താറുണ്ടോ ആൾക്കാരൊക്കെ? ഇതിനെ വളർത്തും ഇല്ലേ? ഇതിനെ വളർത്താറുണ്ട്. അപ്പൊ ഇതാണ് വള്ളത്തിപിടുത്തം കണ്ടോ? ഊത്തപിടുത്തം ഒന്നുമല്ല, ഇത് വള്ളത്തിപിടുത്തം. അതായത് ഊത്തപിടുത്തം ആയി വരുന്നത്. അതിനാ വെള്ളം കയറിയില്ലേ? വെള്ളം ശരിക്കും നല്ല ഒഴുകണം അല്ലേ? ആദ്യത്തെ വെള്ളത്തിന് ഓക്കെ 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 ഇപ്രാവശ്യം അങ്ങോട്ട് ഒഴുകിയില്ല വെള്ളം അല്ലേ? ഓക്കെ അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ പുതിയ ആൾക്കാരാണത് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ ബൈ.